വിയറ്റ്നാമിലെ ബോട്ട് അപകടത്തിൽ മരിച്ചവരിൽ മലയാളികളും ഉണ്ട്. കൊല്ലം കൊട്ടാരക്കര സ്വദേശികളായ എ.സി. തോമസ്, ഭാര്യ ലോവേനി തോമസ് എന്നിവരാണ് മരിച്ചത്. ഫുക്കോക്ക് ദ്വീപിന് സമീപം ഇന്ത്യക്കാർ സഞ്ചരിച്ച ബോട്ട് മുങ്ങി 15 പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഷമീർ അബ്ദുൾ വിവരങ്ങളുമായി ചേരുകയാണ്. ഷമീർ, വലിയ അപകടം സംഭവിച്ചു, അതിൽ മലയാളികളും ഉണ്ട് എന്നുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാം. സ്വാതി, ഈ അപകടത്തിൽ മരിച്ചത് കൊട്ടാരക്കര സ്വദേശികളായ മലയാളികളാണ്. ഇന്ത്യൻ എംബസി അത് സ്ഥിരീകരിച്ച് നൽകുകയും ചെയ്തിട്ടുള്ളത്. കൊട്ടാരക്കര സ്വദേശികളായ എ.സി. തോമസ്, അയാളുടെ ഭാര്യ ലൊവേനി തോമസ് തുടങ്ങിയവരാണ് മരിച്ചത്. ഇവർക്ക് വിക്ടറി ഫാർമസ്യൂട്ടിക്കൽ എന്ന പേരിൽ കൊട്ടാരക്കരയിൽ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഉണ്ട്. ഈ കമ്പനി ഈ മെഡിസിൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ടൂറിലായിരുന്നു. ടൂർ കമ്പനിയാണ് ഇത്തരത്തിൽ ഇവരെ ഈ പാക്കേജിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുപോവുകയും ചെയ്തത്. 8-ാം തീയതിയാണ് കൊട്ടാരക്കരയിൽ നിന്നും ഇവർ ഈ യാത്രയ്ക്കായി പുറപ്പെട്ടത്. ഇതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വീടുമായി കോണ്ടാക്ട് ഉണ്ട്. പോലീസോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടമോ ഈ മരണവിവരം അറിയിച്ചിട്ടില്ല. എന്തായാലും ഇന്ത്യൻ എംബസിയാണ് ഈ വിവരം, മിനിസ്റ്റർ ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ആണ് ഈ മരണവിവരം സ്ഥലം എം പി കൂടിയായ കൊടിക്കുന്നിൽ സുരേഷിനെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും മൃതദേഹം എത്രയും വേഗം നാട്ടിലേക്ക് എത്തിക്കാനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ഇന്ത്യൻ അംബാസിഡറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇന്ത്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ അപകടം ഉണ്ടാകുന്നത് ായി ലഭിക്കുന്ന വിവരം, എന്തായാലും 15 പേർ മരിച്ചതായിട്ടുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഒപ്പം തന്നെ 32 പേർ ഈ ബോട്ടിൽ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ശക്തമായ തിരയിൽപ്പെട്ട് ഈ ബോട്ട് മുങ്ങിപ്പോവുകയായിരുന്നു. എന്തായാലും ഈ വിയറ്റ്നാം സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബാംഗങ്ങൾ കഴിഞ്ഞ 2 ദിവസത്തിലധികമായി വിയറ്റ്നാമിലും പരിസര പ്രദേശങ്ങളിൽ വിവിധ ഇടങ്ങളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ചു വരികയായിരുന്നു. ഇന്നലെ പോലും വീട്ടുകാരുമായി അടുത്ത് കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇപ്പോഴാണ് മാധ്യമങ്ങളിലൂടെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മരണവിവരം കുടുംബാംഗങ്ങൾ അറിയുന്നത്. എന്തായാലും മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സ്വാതി.